അങ്ങനെ വോൾവോയുടെ ഒരു കിഡിലൻ ട്രക്ക് കണ്ടതിന് ശേഷം ഇന്ന് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് ഒരു യമണ്ടൻ ഐറ്റമാണ്. സ്കാനിയയുടെ തന്നെ ഏറ്റവും പുതിയ G500XT എന്ന് പറഞ്ഞ ഒരു മൈനിങ് ട്രക്കാണ് നമ്മൾ ഇന്ന് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു വണ്ടിയുടെ വിശേഷങ്ങളിലേക്ക് നമുക്ക് കിടക്കാം. സ്കാനിയയുടെ തന്നെ ഈ ഒരു G500-നകത്ത് ഏറ്റവും മെയിൻ അട്രാക്ഷൻ ഈ കാണുന്ന XT എന്നുള്ളതാണ്. XTയുടെ മീനിങ് തന്നെ റഫ്നെസ് ആൻഡ് ടഫ് വർക്ക് എന്നാണ്. ദൃഢതയും അതികഠിനമായ ജോലിയും. ഈ ഒരു 500 സൂചിപ്പിക്കുന്ന ഇതിൻ്റെ ഒരു പവറാണ്. അതിനെക്കുറിച്ച് ഞാൻ പിന്നീട് പറയാം. ഇതിൻ്റെ ഒരു ഫ്രണ്ട് ഭാഗത്ത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഒരു സിംഗിൾ ചെമ്പ് ഹെഡ്ലൈറ്റ് കൊടുത്തിരിക്കുന്ന, അതേ തന്നെ ഒരു ഗ്രില്ലും കൊടുത്തിരിക്കുന്ന കാണാൻ സാധിക്കും. അതിനോട് ചേർന്ന സൈഡിലായിട്ട് തന്നെ നിങ്ങൾക്ക് ആ ഒരു ടയേഴ്സ് കാണാൻ സാധിക്കും. 12-24 നൈലോൺ ഹെവി ഡ്യൂട്ടി മൈനിങ് ട്രക്ക് ടയേഴ്സ് ആണ് ഈ ഒരു വണ്ടിക്ക് അത് കൊടുത്തിരിക്കുന്നത്. MRF ടയേഴ്സ് ആണ് കൊടുത്തിരിക്കുന്നത്. അതിനോട് ചേർന്ന് തന്നെ നിങ്ങൾക്ക് ആ ഒരു ഫ്രണ്ട് സസ്പെൻഷനും കാര്യങ്ങളൊക്കെ കാണാൻ സാധിക്കും. ഹെവി ഡ്യൂട്ടി ഹൈഡ്രോളിക് ഷോക്ക് അബ്സോർബറും ആന്റി റോൾ ബാറോട് കൂടിയ 5 പാരാബോളിക് ലീവ്സ് റിംഗ് ആണ് ഈ ഒരു ഫ്രണ്ട് ഭാഗത്ത് തന്നെ കൊടുത്തിരിക്കുന്നത്. ഇനിയും നമുക്ക് ഈ ഒരു ഡോർ ലൈൻസിലേക്കൊക്കെ നോക്കുവാണെങ്കിൽ അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിലാണ് ഈ ഡോർ ലൈൻസും കാര്യങ്ങളൊക്കെ കൊടുത്തിരിക്കുന്ന ഒരു ഡിസൈൻ്റെ ഭാഗമായിട്ട് തന്നെ. ഇനിയും അതിന് തൊട്ട് സൈഡിലായിട്ട് തന്നെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും നമ്മുടെ ആ ഒരു എയറിൻ്റെ ഇൻടേക്ക് ഫിൽറ്റേഴ്സും കാര്യങ്ങളൊക്കെ ആ ഒരു സൈഡായിട്ട് കൊടുത്തിട്ടുണ്ട്. അതിനോട് ചേർന്ന് തന്നെയാണ് നമ്മുടെ എക്സോസ്റ്റിൻ്റെ പൈപ്പും കൊടുത്തിരിക്കുന്നത്. ഈ വന്നിരിക്കുന്നത് ജാക്കും കാര്യങ്ങളൊക്കെ ഹൈവേഡാണ്. അതിനെക്കുറിച്ച് ഞാൻ പിന്നീട് ഡീറ്റെയിൽ ആയിട്ട് പറയുന്നതാണ്. ഇതിന് തൊട്ട് താഴെ വശത്തായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും നമ്മുടെ ആ ഒരു എക്സോസ്റ്റിൻ്റെ പൈപ്പ് ആഫ്റ്റർ ട്രീറ്റ്മെൻറ്റിന് വേണ്ടി പോയിരിക്കുന്നത്. ഈ ഒരു വണ്ടിക്കകത്ത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു SCR ടെക്നോളജി മാത്രമാണ് ഇതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് കാണാൻ സാധിക്കും ആ ഒരു ഈറ്റ്സിൻ്റെ യൂണിറ്റും കാര്യങ്ങളൊക്കെ അവിടെ കൊടുത്തിരിക്കുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇനിയും അതിനോട് ചേർന്ന് തന്നെ എയർ ടാങ്ക്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്. തൊട്ട് ബാക്ക് സൈഡിലായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഒരു വീൽ റിം 8.5x24 ആണ് അതിൻ്റെ സൈസ്. ഈ ഒരു ടയർ സൈസ് വന്നിരിക്കുന്നത് ഈ 12x24 ടയേഴ്സ് ആണ് ഈ ഒരു വണ്ടിക്കകത്ത് വന്നിരിക്കുന്നത്. ഹെവി ഡ്യൂട്ടി ടയേഴ്സ് ആണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇതിനകത്ത് ഒരു മെയിൻ ഹൈലൈറ്റ് ആയിട്ടുള്ള കാര്യം എന്ന് പറയുന്നത് ഈ ഒരു ബാക്കിലത്തെ ഈ കാണുന്ന നമ്മുടെ ആ ഒരു സസ്പെൻഷൻ തന്നെയാണ്. ഈ ഒരു സസ്പെൻഷൻ എന്ന് പറഞ്ഞാൽ അത്യാവശ്യം ഹെവി ഐറ്റം തന്നെ നമുക്ക് പറയേണ്ടിയിരിക്കുന്നു. ഹെവി ഡ്യൂട്ടി ആന്റി റോൾ ബാറോട് കൂടിയ ഒരു ട്രപ്പീസോയിഡൽ എക്സ്ട്രാ വൈഡ് ബോഗി സസ്പെൻഷനാണ് ഈ ഒരു ബാക്കിൽ കൊടുത്തിരിക്കുന്നത്. 8 ലീഫാണ് ഇതിനകത്ത് ടോട്ടൽ വന്നിരിക്കുന്നത്. ഇത് അത്യാവശ്യം മാരക സാധനം എന്ന് വേണമെങ്കിൽ പറയാം. അമ്മാതിരി ഐറ്റം തന്നെയാണ് ഈ ഒരു കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഈ ഒരു ബാക്കിലത്തെ ബോഡിയെ പറ്റി പറയാം. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ബാക്കിലത്തെ ബോഡി കൊടുത്തിരിക്കുന്നത് U-ടൈപ്പ് റോക്ക് ബോഡിയാണ് നമുക്ക് ഈ ഒരു വണ്ടിക്കകത്ത് കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ ടോട്ടൽ വോളിയം എന്ന് പറയുന്നത് ഏകദേശം 777 ക്യൂബിക് ഫീറ്റ് ആണ്. ഇതിൻ്റെ പുറകിൽ നിങ്ങൾക്ക് ഒരു സ്പെയർ വീൽ കാണാൻ സാധിക്കും. ആ ഒരു ബാക്കിലത്തെ ആക്സിൽ വന്നിരിക്കുന്നുണ്ട്. ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു ഹെവി ഡ്യൂട്ടി ആക്സിലാണ് കൊടുത്തിരിക്കുന്നത്. ഇതിന്റെ ഒരു ടോട്ടൽ വെയിറ്റ് എന്ന് പറയുന്നത് 21 ടണ്ണും ഫ്രണ്ട് ആക്സിൽ വരുമ്പോഴത്തേന് 14 ടണ്ണുമാണ് വന്നിരിക്കുന്നത്. ബാക്കിലത്തെ ഈ ഒരു ബോഡി അത്യാവശ്യം ഹെവി, ഇപ്പം നമ്മൾ മൈനിങ് യൂസിങ് ഒക്കെ ആയതുകൊണ്ട് തന്നെ നല്ല മാരകമായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ബാക്കിലായിട്ട് തന്നെ നിങ്ങൾക്ക് ആ ഒരു ആംഗിൾസും കാര്യങ്ങളൊക്കെ കാണാം. എല്ലാ ലൈറ്റും ഫുള്ള് കവർ ചെയ്തിട്ടുണ്ട്. ഗ്രില്ല് കാര്യങ്ങളൊക്കെ വെച്ച് കല്ലൊക്കെ ഒന്ന് അടിക്കാൻ നേരം ഒന്നും പറ്റാതിരിക്കാൻ വേണ്ടിയൊക്കെ തന്നെയാണ് അങ്ങനെ കൊടുത്തിരിക്കുന്നത്. ബാക്കിലത്തെ ആ ഒരു പ്ലേറ്റും കാര്യങ്ങളും അതുപോലെ തന്നെ ആ ഒരു ആന്റി റോൾ ബാർ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. ഈ ഹെവി ഡ്യൂട്ടി ഈ ഒരു ടൈപ്പ് ഓഫ് സസ്പെൻഷൻ ആയതുകൊണ്ട് തന്നെ നമുക്ക് ഏത് വഴി കൂടെ ആണെങ്കിലും വളരെ അനായാസം കയറി പോകാൻ സാധിക്കും. ഈ ഒരു ടൈപ്പ് ഓഫ് ടയറും കാര്യങ്ങളും എല്ലാം കൂടെ വന്നു കഴിയുമ്പോഴത്തേന് വണ്ടി വേറെ ഒരു ലെവൽ വണ്ടിയാവുമെന്ന് വേണം നമുക്ക് പറയാം. അതിനോട് തൊട്ട് ചേർന്ന് തന്നെ സ്റ്റീൽ കൊണ്ടുണ്ടാക്കിയ സ്റ്റീൽ ഫ്യൂൽ ടാങ്ക് ആണ് വന്നിരിക്കുന്നത്. 380 ലിറ്റർ ആണ് ഈ ഒരു ഫ്യൂൽ ടാങ്ക് വന്നേക്കുന്നത്. ഫ്രണ്ടിലായിട്ട് തന്നെ നിങ്ങൾക്ക് ആ ഒരു ഫ്രണ്ട് സസ്പെൻഷനും ആ ഒരു ലീസ് റിംഗും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. അതുപോലെ തന്നെ ഈ ടയറും കാര്യങ്ങളൊക്കെ ഈ ഒരു ഭാഗത്തായിട്ട് തന്നെ നിങ്ങൾക്ക് ആ ഒരു ബാറ്ററി ബോക്സും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. 140H 24 വോൾട്ട് ബാറ്ററീസ് ആണ് വരുന്നത്. ഒരു 100 ആംപിയർ ആൻഡ്രോയിഡും വരുന്നുണ്ട്. ഹൈവാഡ ജാക്ക് ആണ് ഈ ഒരു ബാക്ക് ഇതിൽ കൊടുത്തിരിക്കുന്നത്. ഈ ഒരു ഹൈവാഡ ഹെവി ഡ്യൂട്ടി ജാക്സും കാര്യങ്ങളൊക്കെയാണ് ഇതിനകത്ത് വന്നിരിക്കുന്നത്. ഇനി നമുക്ക് ഈ ഒരു വണ്ടിയുടെ എഞ്ചിനെ പറ്റി പറയാം. 12700 cc ഇൻലൈൻ 6 സിലിണ്ടർ എഞ്ചിൻസ് ആണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ ഒരു മാക്സിമം പവർ എന്ന് പറയുന്നത് 1900 RPM 500 HP അതുപോലെ മാക്സിമം ടോർക്ക് എന്ന് പറയുന്നത് 1000 to 1300 RPM 2500 Nm ടോർക്കാണ് വന്നിരിക്കുന്നത്. ഈ ഒരു സെഗ്മെന്റിൽ തന്നെ ഒരു ഹെവി സാധനം നമുക്ക് വേണമെങ്കിൽ പറയാൻ പറ്റും. റേഞ്ച് സ്പ്ലിറ്ററോട് കൂടിയ ഒരു ഓവർ ഡ്രൈവ് ഗിയർ ബോക്സ് ആണ് വന്നിരിക്കുന്നത്. 14 ഫോർവേഡും 2 റിവേഴ്സും ആണ് ഇതിനകത്ത് വന്നിരിക്കുന്നത്. നമുക്ക് ഏതായാലും ഈ ഒരു ട്രക്കിന്റെ അളവുകളെ പറ്റി പറയാം. ഇതിന്റെ വീൽ ബേസ് വന്നിരിക്കുന്ന 17 അടിയും ഇതിന്റെ ഓവറോൾ നീളം വന്നിരിക്കുന്നത് 31.8 അടിയും ഓവറോൾ വീതി വന്നിരിക്കുന്നത് 8.5 അടിയും ഓവറോൾ ഹൈറ്റ് വന്നിരിക്കുന്നത് 12.9 അടിയുമാണ്. അപ്പോൾ ഇത്രയൊക്കെ കാര്യങ്ങളാണ് പ്രധാനമായിട്ടും ഈ ഒരു വണ്ടിയെക്കുറിച്ച് പറയാനുള്ളത്. അപ്പോൾ നമുക്ക് ഏതായാലും ഈ ഒരു വണ്ടിയുടെ ഇന്റീരിയറിലേക്ക് കിടക്കാം. എന്തൊക്കെ കാര്യങ്ങളുണ്ടെന്നുള്ള ഒരു പെട്ടെന്ന് നമുക്കൊന്ന് കണ്ടിറങ്ങി വരാം. ഒരു രക്ഷയില്ലാത്ത ഫീലാണ് നമ്മൾ
വെളിയിൽ നിന്ന് തന്നെ കണ്ടിട്ട് വളരെ മികച്ച രീതിയിലുള്ള ഒരു ഡിസൈൻ തന്നെയാണ് ഉള്ളിലേക്ക് കൊടുത്തിരിക്കുന്നത്. ഈ ഒരു ഡാഷ്ബോർഡിലായിട്ട് കുറെ അധികം കൺട്രോൾസ് കൊടുത്തിട്ടുണ്ട്. ഫ്രണ്ട് ഭാഗത്തായിട്ട് നിന്ന് കാണാം AC-യുടെ ആ ഒരു കൺട്രോൾ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഡിഫറൻഷ്യൽ ലോക്കിന്റെ കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ പാർക്കിംഗ് ബ്രേക്ക്, അതുപോലെ തന്നെ ടിപ്പിന്റെ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു സ്റ്റിയറിംഗ് വീൽ എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല, മാരക സ്റ്റിയറിംഗ് വീലാണ് കൊടുത്തിരിക്കുന്നത്. ഇഷ്ടംപോലെ സ്പേസുകൾ കൊടുത്തിട്ടുണ്ട്. 12 വോൾട്ട് ചാർജിങ് സോക്കറ്റുകൾ കൊടുത്തിട്ടുണ്ട്. ഇതിന്റെയൊക്കെ ഒരു ഡീറ്റെയിൽ ആയിട്ട് ഞാൻ വീഡിയോ ചെയ്യുന്ന സമയത്ത് അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പറയാവുന്നതാണ്. 140 mm ഡയ ഉള്ള ഒരു ഹൈഡ്രോളിക് പവർ അസിസ്റ്റ് സ്റ്റിയറിംഗ് വീലാണ് ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇതിന്റെ ഒരു 52 ഡിഗ്രി വരെ ചരിക്കാൻ പറ്റും. അതുപോലെ തന്നെ 80 mm വരെ ഇതിന് ഹൈറ്റും ഉണ്ട്. ഇനി നമുക്ക് ഡോർ പാഡിലേക്ക് നോക്കി കഴിയുമ്പോൾ നിങ്ങൾക്ക് ഡോർ പാഡിൽ ആ ഒരു കൺട്രോൾസും കാര്യങ്ങളൊക്കെ കാണാൻ സാധിക്കും. നമ്മുടെ ഗ്ലാസിന്റെ അതുപോലെ തന്നെ കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു സ്റ്റിയറിംഗിൽ തന്നെ കുറച്ച് കൺട്രോൾസും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. സൈഡിലായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും ആ ഒരു കൺട്രോൾസ് ഒക്കെ. ടോപ്പൊക്കെ അത്യാവശ്യം നല്ല ഹെവി രീതിക്ക് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. നല്ല കിഡിലൻ ഫിനിഷോട് കൂടിയാണ്. നമുക്ക് കുറെ അധികം സ്പേസ് ൊക്കെ അവിടെയും കൊടുത്തിട്ടുണ്ട്. ഭയങ്കര മികച്ച ഒരു ഡ്രൈവർ സീറ്റ് തന്നെയാണ് ഈ ഒരു വണ്ടിക്കകത്ത് കൊടുത്തിരിക്കുന്നത്. ഇലക്ട്രിക്കൽ അഡ്ജസ്റ്റബിൾ ആണ്. ഇതിനകത്ത് തന്നെ കുറെ ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ വേറെ ഉണ്ട്. നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും ആ ഒരു വണ്ടിയുടെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ സ്കാനിയെ കുറിച്ചുള്ള ഒരു കുഞ്ഞ് വീഡിയോ എന്ന് പറയുന്നത്. ഏതായാലും നമുക്ക് ഇനി പിന്നീട് ഒരു സമയത്ത് ഇതിന്റെ ഒരു ഫുൾ റിവ്യൂ ചെയ്യുന്നതാണ്. അപ്പോൾ ഇത്രയൊക്കെയുള്ള ഇന്നത്തെ ഒരു ചെറിയ വീഡിയോ എന്ന് പറയുന്നത്. അടുത്ത ദിവസം മറ്റൊരു പവലിയനായിട്ട് വീണ്ടും വരുന്നതാണ്. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട, ഇൻസ്റ്റാഗ്രാം ഫോളോ ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ അടുത്ത ദിവസം നല്ലൊരു വീഡിയോ നിങ്ങൾ വിഷ്ണു ഗുരു സൈനിങ് ഓഫ് മോട്ടോസ്പോർട്സ്.